ഇനി നിങ്ങൾ പ്രധാനമായിട്ട് വേണ്ടത് പേജ് നമ്പർ 20 എടുത്തിട്ടായിരിക്കണം ഇനി ഞാൻ വിശദീകരിക്കുന്നത് കാണുന്നത്. പേജ് നമ്പർ 20 പലതരത്തിലുള്ള കാൽക്കുലേഷൻസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സ്ട്രെയിറ്റ് ഹൂക്ക്ഡ് ബാറ്, സിംഗിൾ ക്രാങ്ക് ബാറ്, ഡബിൾ ക്രാങ്ക് ബാറ്, ടു ലെഗ്ഡ് സ്റ്റിറപ്പ്, ഫോർ ലെഗ്ഡ് സ്റ്റിറപ്പ്, ഇങ്ങനെ 5 വിഭാഗത്തിൻ്റെ ലെങ്ത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. കാരണം നമുക്ക് സ്ലാബിൻ്റെ നീളം അല്ലെങ്കിൽ ബീമിൻ്റെ നീളം കൂടാതെ അധികമായിട്ട് എത്ര കൂടി ഉൾപ്പെടുത്തണം, കാരണം അതിൽ ഹൂക്ക് പ്രൊവൈഡ് ചെയ്യുന്നു, അതുപോലെ അല്ലെങ്കിൽ ക്രാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നു, ആ സമയത്ത് എത്ര അധികം വേണമെന്ന് കാൽക്കുലേറ്റ് ചെയ്യും. ഒന്നാമത്തേത് നോക്കുക, ഫോർ സ്ട്രെയിറ്റ് ഹുക്ക്ഡ് ബാർ എന്നുള്ളതിൻ്റെ ഫോർമുല, അത് നിങ്ങൾ കാണാതെ അറിഞ്ഞിരിക്കുക. ക്യാപിറ്റൽ എൽ സമം സ്മാൾ എൽ പ്ലസ് 18D, അതിലെ ഓരോന്നും നമ്മൾ അറിഞ്ഞിരിക്കുക. അതിലെ സ്മാൾ എൽ എന്ന് പറയുന്നത് നമുക്ക് എത്ര നീളത്തിലുള്ള സ്ലാബാണ്, അത് കഴിഞ്ഞിട്ട് പ്ലസ് 18D എന്ന് പറയുന്നത് 18×D എന്ന് പറയുന്ന ഡയമീറ്റർ ഓഫ് ബാർ. ഇപ്പോൾ 10 ഡയമീറ്ററുള്ള ബാർ ഉണ്ടെന്നറിയാം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ 18×, അതിൻ്റെ വ്യാസം എത്രയാണെന്നുള്ളത് എടുക്കുക, അതിനോട്. അപ്പം നമുക്ക് ക്യാപിറ്റലിൽ കിട്ടുന്ന കുറച്ചുകൂടെ വലിയ സംഖ്യയായിരിക്കും. അപ്പം അത്രയും നീളത്തിലാണ് ആദ്യം ഈ കമ്പി കട്ട് ചെയ്യേണ്ടത്, അപ്പം അത് മനസ്സിലാക്കണം. അതുപോലെ ചില അവസരത്തിൽ സിംഗിൾ ക്രാങ്ക് ബാർ, അതിന് അടുത്ത വേറൊരു ഫോർമുല കൊടുത്തിട്ടുണ്ട്. എച്ച് ആണ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് ഓഫ് ക്രാങ്ക്, ഹൈറ്റ് ഓഫ് ക്രാങ്ക് എന്ന് പറയുന്നത് എന്തോ, ഇപ്പോൾ താഴെ സ്ലാബിൻ്റെ താഴ്ഭാഗത്തൂടെ പോകുന്ന കമ്പി നമ്മളത് മുകളിലേക്ക് വളച്ച് വെക്കുമ്പോൾ എത്ര ഉയരത്തിലാണ് പോകുന്നത്, അതാണ് എച്ച് എന്ന് പറയുന്നത്. അപ്പം അത്രയും കാണുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം മനസ്സിലാക്കാം. രണ്ട് ഡബിൾ ക്രാങ്ക് ബാറ്, രണ്ട് വശത്തും ഈ കമ്പി വളച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഡബിൾ ക്രാങ്ക് ബാർ. അതുപോലെ ടു ലെഗ്ഡ് സ്റ്റിറപ്പ്, ഫോർ ലെഗ്ഡ് സ്റ്റിറപ്പ്സ്, ഇതൊക്കെ ഞാൻ അന്നേരം കാണിച്ചിട്ടുള്ളതായിരുന്നു. അപ്പം അതിൽ നമ്മൾ വിഡ്ത് ഓഫ് സ്റ്റിറപ്പ് രണ്ടും വ്യത്യാസമായിരിക്കാം. അപ്പോൾ ആ വ്യത്യാസമായിരിക്കുന്നതാണ് നമുക്ക് എ ആയിട്ടും ബി ആയിട്ടും എടുക്കേണ്ടത്. അപ്പം അതിനും ഫോർമുല കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിൻ്റെ ഫോർമുല നമ്മൾ അറിഞ്ഞിരിക്കുക. അതിനുശേഷം വെയ്റ്റ് പെർ മീറ്റർ ഓഫ് ഫ്രീ ബാർ ഇൻ കെ ജി, അതെന്ന് എഴുതിയിട്ടുണ്ട്. ക്യാപിറ്റൽ ഡി ഇൻറ്റു ക്യാപിറ്റൽ ഡി ഡിവൈഡഡ് ബൈ 160.2 എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതിൻ്റെ വെയ്റ്റ് കണ്ടുപിടിക്കും. ഐ ക്യാപിറ്റൽ ഡി എന്ന് പറയുന്നത് ഡയമീറ്റർ ഓഫ് ബാർ ഇൻ മില്ലിമീറ്റർ എന്നുള്ളതാണ്, മില്ലിമീറ്ററിൽ തന്നെ എഴുതുക. മറ്റിടത്തൊക്കെ നമ്മൾ സ്മാൾ ഡി എന്ന് എഴുതിയിരിക്കുന്നത് മീറ്ററിലായിരിക്കാം കണക്കൂട്ടാൻ എടുത്തത്, കാരണം എൽ എന്ന് പറയുന്നത് നമ്മൾ മീറ്ററിലാണെങ്കിൽ അതങ്ങനെ എഴുതും. പക്ഷേ ക്യാപിറ്റൽ ഡി എഴുതിയിരിക്കുന്നത് മില്ലിമീറ്ററിലുള്ള സംഖ്യ ഗുണം മില്ലിമീറ്ററിലുള്ള സംഖ്യ ഡിവൈഡഡ് ബൈ 162.2 എന്നെടുക്കുമ്പോൾ അതിന് ഉദാഹരണം കാണിച്ചിട്ടുണ്ട്. 10mm ഒരു അമ്പിയാണെന്നുണ്ടെങ്കിൽ അത് 1 മീറ്റർ നീളത്തിന് എത്ര ഭാരം കാണുമെന്ന് കണ്ടുപിടിക്കാം. 10×10 ÷ 162.2 എന്നെടുത്താൽ മതി. അപ്പം നമുക്ക് 0.671 അര കിലോ ഇച്ചിരിയും കൂടെ കൂടുതൽ കിട്ടും അല്ലേ. അപ്പോൾ ഇത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ കമ്പി മുറിക്കുന്നതിൻ്റെ കണക്കെടുക്കാം. ഇനി ആ 21-ാമത്തെ പേജിൽ ഒരു ടേബിൾ പോലെ കൊടുത്തിട്ടുണ്ട്, ഈ കാര്യങ്ങൾ കുറച്ചുകൂടി വിശദമായിട്ട് അതും കൂടെ നോക്കി കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെ വളരെ എളുപ്പമായിട്ട് നമുക്ക് ഈ ബാർ ബെൻഡിങ്ങിൻ്റെ ഷെഡ്യൂൾ കണ്ടുപിടിക്കുന്നതിന് സാധിക്കും. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചാലും ഈ ഫോർമുല അറിഞ്ഞിരിക്കുക. സ്ട്രൈറ്റ് ഹൂക്ക്ഡ് ബാറിൻ്റെ ആണെങ്കിൽ ക്യാപിറ്റൽ എൽ ഈസ് ഈക്വൽ ടു സ്മാൾ എൽ പ്ലസ് 18D. ഇങ്ങനെ ശരി, എല്ലാവർക്കും നന്ദി. ഇത് ഈ ഭാഗം നന്നായിട്ട് പഠിക്കുക.